ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു സാറ്റിൻ്റെ ബ്ലോഗ്. അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷം പിന്നെയും വന്നിക്കാണ്. ഇത് നമ്മളൊരു ഫ്രണ്ടിൻ്റെ ഒരു കോളുണ്ട്. അപ്പോൾ അവിടെ നെറ്ററായിരുന്നു മെയിൻ. ഇതാ നെറ്റർ കിടക്കണണ്ടില്ലേ, നെറ്റർ വിളവെടുപ്പ് അത് പോയതായിരുന്നു. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേന് ഏകദേശം നെറ്ററിനൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ചും കൂടി കുളത്തിലുണ്ട്, കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ എല്ലാ സാധനങ്ങൾക്കും വില കൂടിക്കണ ഈ സമയത്ത് നമ്മൾ വീട്ടിലിതുപോലെ ഒരു കുളം സെറ്റ് ചെയ്തിട്ട്, ചെറിയൊരു പടുതാക്കുളം സെറ്റ് ചെയ്താൽ മതി. നമുക്ക് കുറച്ച് ആവശ്യമുള്ള കുറച്ച് നെറ്റർ മത്സ്യങ്ങളെ കുഞ്ഞുങ്ങളെ കൊടുത്തിട്ട് നമുക്ക് എല്ലാവർക്കും വളർത്താൻ പറ്റും. നല്ല അത്യാവശ്യം നല്ല ഒരു 6 മാസം അളവിൽ നല്ല വളർച്ച കിട്ടും. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള കറിക്ക് ആവശ്യമുള്ള എല്ലാ മത്സ്യക്കുഞ്ഞുങ്ങളെ നമുക്ക് ഇതേപോലെ വളർത്തിയെടുക്കാം. നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം നമുക്ക് കഴിക്കാം. അപ്പോൾ നമുക്ക് നോക്കുക, ഇവിടെ നമ്മൾ കുളം വരുന്നത് തോടിൻ്റെ പക്കത്ത് പാടത്തിൻ്റെ അടുത്തായിട്ട് ഇവിടെ ഒരു കുളം ഉണ്ട്. ഇതിൽ നെറ്ററും തിലാപ്പിയാനാണ് ഇട്ടിനത്. ഇതിൽ തിലാപ്പിയ വലുപ്പം ആവണുള്ളൂ, നെറ്ററിനെ നമ്മളിങ്ങനെ പിടിച്ചിട്ടില്ല. ഇതുപോലെ നല്ല നെറ്റൊക്കെ കെട്ടി സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു അടിയത്തെ ചുവന്ന വലകൊണ്ടാണ് ഇതിൻ്റെ അടിഭാഗത്തോടി കൊണ്ടുപോയിട്ടാണ് നമ്മൾ കോരിയിട്ടാണ് ഇതിന് മീനെ ഫുള്ള് പിടിക്കുന്നത്. പക്ഷേ മുഴുവനായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല, ഫുള്ളായിട്ട് കിട്ടുന്നില്ല. ഇനിയും ഒരു 5-6 നെറ്റർ ഇതിൽ അകത്തുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാം, വളർത്താം. ഇത്ര വലിയൊരു കുളം വീട്ടിൻ്റെ അപ്പുറത്ത് എവിടെയെങ്കിലും ഒരു, അതായത് വേസ്റ്റായി കിടക്കുന്ന കുളം ഉണ്ടെങ്കിൽ അതിൽ നമുക്കൊന്ന് വൃത്തിയാക്കിയിട്ട് അതിൽ മീൻ വളർത്താം. അല്ലെങ്കിൽ ചെറിയൊരു പടുതാക്കുളോ സിമെൻറ്റ് കുളോ വീട്ടിൽ സെറ്റ് ചെയ്തിട്ട് അങ്ങനെയും വളർത്താം. ഈ ഒരു സമയത്ത് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള മീൻ ഇങ്ങനെ ചെയ്താൽ കൂടുതൽ ബെറ്ററാണ്. നമുക്ക് നമ്മളാവശ്യത്തിനുള്ള കറി ആവശ്യത്തിനുള്ള കാര്യങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ചെറിയൊരു നെറ്റർ വിളവെടുപ്പ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു ഇനിയൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ ഇനി കാണാം. അപ്പോൾ ഓക്കെ, ബൈ.